ഹിമശൈലപുത്രീ പരമേശ്വര പത്നി പാർവതി മാതേ കനിവേകിടൂ. എന്നിലെ ഓരോ കണികകൾക്കുള്ളിലും അമ്മതൻ മന്ത്രധ്വനികളല്ലോ. എൻ്റെ സന്തോഷവും സന്താപവുമെല്ലാം നീയാണു മാതേ പരമേശ്വരി. എൻ്റെ ലക്ഷ്യത്തിലേക്കെത്തുവാനായുള്ള മാർഗവും നീയാണു മാമഹേശി. ഓർമ്മയുറച്ച കാലം തൊട്ടു നീ എൻ്റെ ശ്വാസനിശ്വാസങ്ങളല്ലേ അമ്മേ. വഴിയറിയാതെ വിലപിച്ച നേരത്തും വഴികാട്ടിയായതും നീയല്ലയോ. ഭുവനേശ്വരിയായി കുലദേവതയായി വാഴുന്ന ശക്തിയും നീ പാർവതി. മധുരമീനാക്ഷിയായി എൻ ഹൃദയത്തിലായി കുടികൊള്ളുമീശ്വരി നീ തന്നെയാ. ഉച്ചനീചങ്ങൾക്കതീതയായി നിലകൊള്ളും ശക്തിസ്വരൂപിണി എൻ്റെ അമ്മ. ചണ്ഡികാഹോമത്തിൽ സംതൃപ്തയായി എൻ്റെ മുന്നിൽ തെളിയുന്ന ശക്തി നീയേ. നിളയുടെ തീരത്ത് ഭുവനേശ്വരിയായി കുലദേവതയാം പാർവതി നീ. സൗപർണികാനദീ തീരത്തു വാഴുന്ന മൂകാംബികയമ്മേ ശ്രീ പാർവതി. കാളിയാറിൻ നദീ തീരത്തു വാഴുന്ന പ്രണവമലേശ്വരി ശ്രീ പാർവതി. ദേവി മഹാത്മ്യമെഴുതിയ മാർക്കണ്ഡൻ കാലപാശത്തെ മറികടക്കാൻ അളവറ്റ വിശ്വാസമൂടെ തൻ ജീവനായി കെട്ടിപ്പുണർന്നതാം ശിവലിംഗത്തെ. പുണ്യാഹശുദ്ധിയാലെൻ മാതൃരൂപയെ പുണരുമ്പോൾ നിർവൃതിയേറെയാണ്. ഈ ലോകസ്പന്ദനമൊന്നുമറിയില്ല, ആത്മതേജസ്സായി മാറിടുന്നു. അമ്മതൻ മന്ത്രത്തിനേറെ അലഞ്ഞു ഞാൻ എത്തിയതാണമ്മേ നിൻ മുന്നിലായി. എവിടെയോ എത്ര ദൂരത്തിലായാലുമെൻ ചേതന നീ മാത്രമാണു ദേവി. ഈ ജന്മമീ പുണ്യഭൂമിയിൽ തീർക്കേണ്ട കർമ്മങ്ങൾക്കായി ഞാനകന്നു പോയാൽ കർമ്മബന്ധങ്ങൾക്കൊടുവിൽ ഞാൻ എത്തുമ്പോൾ തിരുനടയിൽ കാത്തു നിന്നിടേണമേ. സർവദീപപ്രഭയാൽ തിളങ്ങുന്ന നിൻ തിരുരൂപമെന്നും കണി കാണണം. എല്ലാ അലങ്കാരവും ചാർത്തി നിൽക്കുന്ന അംബികെ നിന്നെ ദർശിച്ചിടണം. നിന്നെ അലങ്കരിക്കുന്നതു പോറ്റിതൻ ജന്മാന്തര പുണ്യമായി കാണണം. ഇഷ്ടമനിഷ്ടമറിഞ്ഞു ചെയ്തിടുവാൻ പോറ്റിക്കു മനസ്സറിവുണ്ടാകണം. കാടാമ്പുഴയിലോ മൂകാംബികയിലോ മധുരമീനാക്ഷിക്കോ പൂജ ചെയ്യാൻ ഈ ജന്മം കഴിയുകയില്ലെന്നറിയുക. ഇന്നു ചെയ്യും കർമ്മം പുണ്യമല്ലോ. നിന്മേനി ശുദ്ധമാക്കുന്ന വെൺശംഖിലെ തീർത്ഥജലത്തിൻ കണികയായോ. നിന്മാറിലണിയുന്ന മുല്ലമലരായോ. ഞാൻ നിന്നിലായി ചേർന്നു